രചന ത്വാഹ തങ്ങൾ പൂക്കോട്ടൂർ. ആലാപനം സയ്യിദ് ഷഫാഫ് മമ്പുറം. അസ്സലാമു അലൈക്കും. ത്വാഹ തങ്ങൾ രചിച്ച ഒരു ഗാനം ഞാനിവിടെ ആലപിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. തങ്ങളെ ഈ വേദനിക്കും കൽബിലേക്കൊരു നോട്ടമരുളൂ, എങ്കിലീ ഹതഭാഗ്യജന്മം പാപമകലുകയില്ല നബിയേ, പാപമകലുകയില്ല നബിയേ. തങ്ങളെ ഈ വേദനിക്കും കൽബിലേക്കൊരു നോട്ടമരുളൂ, എങ്കിലീ ഹതഭാഗ്യജന്മം പാപമകലുകയില്ല നബിയേ, പാപമകലുകയില്ല നബിയേ. ദൂതരെ കണ്ണീര് കൊണ്ട്, ദൂതരെ കണ്ണീര് കൊണ്ട് പാപിയെഴുതും സ്നേഹഗീതം, ദൂതരെ കണ്ണീര് കൊണ്ട് പാപിയെഴുതും സ്നേഹഗീതം. കണ്ടതിൽ ശ്രുതി മീട്ടിടാനായി വന്നിടില്ലേ ആ ഹബീബേ, വന്നിടില്ലേ ആ ഹബീബേ. തങ്ങളെ ഈ വേദനിക്കും കൽബിലേക്കൊരു നോട്ടമരുളൂ, എങ്കിലീ ഹതഭാഗ്യജന്മം പാപമകലുകയില്ല നബിയേ, പാപമകലുകയില്ല നബിയേ. അങ്ങലിഞ്ഞ മദീന മണ്ണിൽ വിങ്ങിയൊന്നാചാരെ നിൽക്കാൻ, അങ്ങലിഞ്ഞ മദീന മണ്ണിൽ വിങ്ങിയൊന്നാചാരെ നിൽക്കാൻ. പാപഭാരം പേറി ഞാനും മദീന മനസ്സിന് സ്ഥാനമുണ്ടോ, മദീന മനസ്സിന് സ്ഥാനമുണ്ടോ. തങ്ങളെ ഈ വേദനിക്കും കൽബിലേക്കൊരു നോട്ടമരുളൂ, എങ്കിലീ ഹതഭാഗ്യജന്മം പാപമകലുകയില്ല നബിയേ, പാപമകലുകയില്ല നബിയേ. തങ്ങളെ ഈ വേദനിക്കും, തങ്ങളെ ഈ വേദനിക്കും കൽബിലേക്കൊരു നോട്ടമരുളൂ, എങ്കിലീ ഹതഭാഗ്യജന്മം പാപമകലുകയില്ല നബിയേ, പാപമകലുകയില്ല നബിയേ. ദൂതരെ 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 കണ്ണീര് കൊണ്ട് പാപിയെഴുതും സ്നേഹഗീതം, ദൂതരെ കണ്ണീര് കൊണ്ട് പാപിയെഴുതും സ്നേഹഗീതം. കണ്ടതിൽ ശ്രുതി മീട്ടിടാനായി വന്നിടില്ലേ ആ ഹബീബേ, വന്നിടില്ലേ ആ ഹബീബേ. തങ്ങളെ ഈ വേദനിക്കും കൽബിലേക്കൊരു നോട്ടമരുളൂ, എങ്കിലീ ഹതഭാഗ്യജന്മം പാപമകലുകയില്ല നബിയേ, പാപമകലുകയില്ല നബിയേ, പാപമകലുകയില്ല നബിയേ. ഈ പാട്ടില് വരികളിലോ ഈണത്തിലോ എവിടെയെങ്കിലും വല്ല പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒക്കെ ക്ഷമിക്കുക. അപ്പോൾ SF സ്റ്റുഡിയോ ഈ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ നല്ല നല്ല കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും നമുക്ക് വേണ്ടി ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും.